ഹായ് അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ചുമയും കഫക്കെട്ടും പെട്ടെന്ന് മാറാനുള്ള ഒരു ഒറ്റമൂലി പരിചയപ്പെട്ടാലോ? ചില സമയത്ത് നമ്മളെ നെഞ്ചിൽ കഫ ഇരുന്നിട്ട് ഒരു കുറുകണ പോലത്തെ സൗണ്ട് ഉണ്ടാക്കും. അതെങ്ങനെ നമ്മൾ പുറത്ത് കളയാൻ വേണ്ടി ചുമച്ച് നോക്കിയാലും അത് പോവില്ല. അത് നെഞ്ചിൽ തന്നെ അവിടെ ഇരിക്കും. അങ്ങനെയുള്ള കഫൊക്കെ പെട്ടെന്ന് ഇളകി പോകാനും പിന്നെ ചുമ മാറാനൊക്കെ പറ്റിയ ഒരു ഒറ്റമൂലിയാണ് അത്. ആണെങ്കിൽ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഒരുപാട് നാളത്തേക്ക് പിന്നെ ഈ ചുമയും കഫക്കെട്ടൊന്നും വരികയില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കഷ്ണം ഇഞ്ചിയും പകുതി ചെറുനാരങ്ങ കേട്ടോ. പിന്നെ 1.5 സ്പൂൺ തേന് വേണം. തേനില്ലെങ്കിൽ 1.5 സ്പൂണ് ശർക്കര ചീകി എടുക്കണം കേട്ടോ, വെള്ളം ചേർക്കരുത്. പിന്നെ ആ 1.5 സ്പൂണ് ശർക്കരയിലേക്ക് നമ്മൾ 1 സ്പൂൺ ഇഞ്ചി നീരും പിന്നെ ഒരു 1.5 സ്പൂണ് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം ആ കൂട്ട് നമ്മളൊന്ന് നന്നായി മിക്സ് ചെയ്യണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, രാവിലെയും വൈകിട്ടും എന്ന നിലയിൽ 3 ദിവസം ഇത് കഴിച്ചെങ്കിലേ നമുക്കിതിൻ്റെ ഫലം കിട്ടുള്ളൂ. ഒരു ദിവസം കഴിച്ചുകൊണ്ടൊന്നും ഇതിൻ്റെ ഫലം കിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ഒറ്റമൂലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുപോലെയുള്ള നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെയൊക്കെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.